നമസ്കാരം. ഇന്ന് നമുക്ക് ചിക്കൻ്റെ ചമ്മന്തി ഉണ്ടാക്കാം. അതിന് കുറച്ച് ഞാനൊന്ന് ഹാഫ് ബോയിൽ ചെയ്ത് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട്. ഇനി നമുക്കതിന് അല്പം കൂടെ മഞ്ഞൾപ്പൊടിയും അല്പം ഇട്ടാൽ മതി, കാരണം കുറച്ച് ബോൺലെസ് ചിക്കനാണ്. അല്പം കുരുമുളകും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് അല്പം ഉപ്പും ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇനി ഇതിനെ പൊരിച്ചെടുക്കണം. ഒരു അരമണിക്കൂറോളം ഇരിക്കട്ടെ, അപ്പോൾ ഉപ്പും മുളകൊക്കെ നല്ലോണം ഒന്ന് പിടിക്കും. പാൻ വെച്ചു, അതിൽ അല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ പീസ് ഒന്ന് പൊരിച്ചെടുക്കാം. നല്ല ഡീപ്പായിട്ട് പൊരിയണ്ട, രണ്ട് സൈഡും ഒന്ന് നല്ലോണം ഒന്ന് മറിച്ചിട്ട് പൊരിച്ചെടുക്കാം. ഇതിനെ ചിക്കൻ മൊരിച്ചിട്ടുണ്ട്. അതിനെ ഇനി നമുക്ക് ഒരു മിക്സിയിലോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലോണം ആവണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമുക്ക് ചുട്ട വറ്റൽ മുളകും ചെറിയ കഷ്ണം പുളി, കുറച്ച് മതി, കാരണം ചിക്കൻ ആകെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ചെറിയൊരു കഷ്ണം പുളിയിടാം. കുറച്ച് ചുവന്ന ചെറിയ ഉള്ളി, അല്പം ഉപ്പും കൂടെ. ചിക്കനിൽ ആൾറെഡി ഉപ്പുണ്ട്, നോക്കിയിട്ട് ഒരല്പം ഉപ്പും കൂടെ ഇട്ട് ഇതിനൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ ചിക്കൻ്റെ ഫ്രൈ ഉണ്ടാക്കിയില്ലേ, എണ്ണ ചൂടൊന്ന് ആക്കിയെടുക്കാം. ആ ഇറച്ചി വറുത്ത എണ്ണ തന്നെയാണ്. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. കുറച്ച് കരിവേപ്പില ഇട്ടെടുക്കാം. പൊടിച്ചെടുത്ത മുളകെല്ലാം കൂടെ ഒന്ന് അതിലേക്കിടാം. ഒന്ന് ചൂടായിട്ട് നോക്കുമ്പോഴേക്കും നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ചിക്കനില്ലേ, അതും കൂടെ ഇതിലോട്ട് തട്ടി വെക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ശകലം നാരങ്ങ നീര് കൂടെ ഇട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്യണം. ഒരല്പം തേങ്ങയും കൂടെ ചേർത്ത് വെക്കാം. അല്പം മതി, കൂടുതൽ അളവെടുക്കണേ കൂടുതൽ തേങ്ങണം. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ നല്ലൊരു ചമ്മന്തിയാണ് ചിക്കൻ ചമ്മന്തി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണവും ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. താങ്ക് യു.